ഹലോ ഹലോ, വീടെവിടെ? വീടെവിടെ? എന്താ പരിപാടി? എന്താ നടന്നു പോണേ? എവിടുക്ക നടന്നു പോണേ? ഭക്ഷണം കഴിച്ചോ? എന്താ കഴിച്ച്? ഒന്ന് കുളിച്ച് ഡ്രസ്സെല്ലാം മാറ്റി. എപ്പടി എന്താ ഡ്രസ്സ് ഇത്? ഡ്രസ്സെല്ലാം മാറ്റല്ലോ ഒന്ന് കുളിച്ചിട്ട്? കുഴപ്പമില്ലല്ലോ. ആരെല്ലാം ഇருக்கு? ഊരിൽ ആരെല്ലാം ഇருக்கு? ഊരിൽ ആരുമില്ലേ? എന്നാ സംഭവിച്ചു? എന്നാ ഏത് ഊരിലാ? അന്താളെ പേരെന്നാ? നീ ഓർക്ക് നമുക്കേ നല്ല ഡ്രസ്സ് പോട്ട് കുളിച്ച് നിന്നെ വിടാം കേട്ടോ. കുളിച്ചിട്ട് വിടാം. വേറെ ഏതും ഡ്രസ്സൊക്കെ ആരോ വരുന്നുണ്ടായിരുന്നു? ആരോ വരുന്നുണ്ടായിരുന്നു? പേര് വിജയ് അല്ലേ? നാട്